സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യത. എന്നാൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് വൈകുന്നേരം എല്ലാ ജില്ലകളിലും നേരിയ മഴ ലഭിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നു മുതൽ ജൂലൈ 6 തീയതി വരെ തെക്കു പടിഞ്ഞാറൻ, മധ്യപടിഞ്ഞാറൻ അറബിക്കടൽ എന്നീ സമുദ്രഭാഗങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിന് സാധ്യത. ഇന്ന് വടക്കൻ അറബിക്കടലിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ജൂൺ 19 തീയതി മുതൽ സംസ്ഥാനത്ത് കാലവർഷ മഴയിൽ കാര്യമായ കുറവ് വന്നു. ജൂലൈ 7 തീയതി വരെ ഈ സ്ഥിതി തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും മഴയുടെ അളവിൽ കുറവ് രേഖപ്പെടുത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ റിപ്പോർട്ട്. കാലവർഷം ജൂലൈ 15 തീയതിയോടെ ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും എത്തുകയുള്ളൂ. കേരളത്തിൽ ജൂലൈ 10 തീയതിക്ക് ശേഷം മഴ ശക്തി പ്രാപിക്കും. 10 തീയതിക്ക് ശേഷം ബംഗാൾ ഉൾക്കടലിന്റെ മധ്യകിഴക്ക് മേഖലയിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. തമിഴ്നാട്ടിൽ ഇളവുകളോടെ ലോക്ക്ഡൌൺ ഒരാഴ്ച കൂടി നീട്ടി. ജൂലൈ 12 തീയതി വരെയാണ് ലോക്ക്ഡൌൺ നീട്ടിയത്. എന്നാൽ കടകൾ രാത്രി 8 മണി വരെ തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകി.